ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു കോഴിക്ക് ഒരു അസുഖം വന്നിട്ടുണ്ട്. അപ്പോൾ ആ അസുഖത്തിനെ കുറിച്ചിട്ട് പറയാനും ആ അസുഖത്തിൻ്റെ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും അതിനുള്ള മരുന്നും അത് എങ്ങനെയാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് പറയാൻ വേണ്ടി പോണത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴികൾക്കുണ്ടാകുന്ന ഫൗൾ കോളറ, അത് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ നമ്മുടെ കോഴി ഇത് ഒന്നര മാസം പ്രായമായ ഒരു കോഴിക്കുഞ്ഞാണ്. ഇത് രണ്ട് ദിവസമായിട്ട് ഒരു ഉഷാറ് കുറവ്, ഉന്മേഷക്കുറവൊക്കെ ആയിട്ട് കുറച്ച് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്താണ് അസുഖം എന്നുള്ളത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് അസുഖം കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് മരുന്ന് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ചെറിയ രീതിയിലുള്ള മഞ്ഞൾ വെള്ളം അങ്ങനെയുള്ളതൊക്കെ കൊടുത്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് അതിൻ്റെ ഈ താടഭാഗം വീക്കം വന്നിട്ടുണ്ട്. ഈ താടഭാഗം വീക്കമുണ്ട്, പക്ഷേ ഈ ഭാഗത്ത് ഇല്ല. കാണുന്നുണ്ടല്ലോ, ഈ ഭാഗത്തില്ല. അതേപോലെ തന്നെ കോഴി നല്ലപോലെ തന്നെ നിരീക്ഷിച്ചപ്പോൾ അതിൻ്റെ ചിറകിൻ്റെ അടിഭാഗം, ചിറക് പൊക്കി നോക്കുമ്പോൾ ചിറകിൻ്റെ അടിഭാഗത്ത് ഈ വട്ടത്തിൽ ചൊറി പോലെ വട്ടത്തിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്ത് ചിറക് പൊക്കി നോക്കിയപ്പോഴും അതേപോലെ തന്നെ വട്ടത്തിലല്ല വട്ടം കൂടി വരുന്നുണ്ട്. അവിടെ തുടക്കമാണിത്, ഇത് തുടക്കമാണ്. പക്ഷേ ആ സന്ധിയുടെ ഭാഗവും അതേപോലെ നീര് വന്ന് തീർത്തിട്ട് അവിടെ മുറി പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ കാഷ്ടം എന്ന് വെച്ചാൽ ഈ കളറാണ് കാഷ്ടം. പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, ലൂസായിട്ട്. ലൂസ് പറയുമ്പോൾ അങ്ങനെ ലൂസല്ല, പക്ഷെ പച്ച കലർന്ന മഞ്ഞ നിറം എന്ന് വേണമെങ്കിൽ പറയാം, ആ രൂപത്തിലാണ്. അപ്പോൾ ഈ രോഗം എന്ന് വെച്ചാൽ കോഴികൾക്കുണ്ടാകുന്ന ഫൗൾ കോളറാണ്. അപ്പോൾ ഇത് വേറെ ചെറിയ ലക്ഷണങ്ങളൊക്കെ മാറ്റമൊക്കെ കാണും. അതിൻ്റെ ശ്വാസം മുട്ടുന്ന പോലെ കാണിക്കും, കുറച്ച് നല്ല വെയിലുള്ള സമയത്ത് കാണിക്കുന്ന പോലെ ദാഹമുള്ള പോലെയൊക്കെ ഉണ്ടാവും പല ഭാഗങ്ങളിൽ. ഈ കാണുന്ന അവിടെ മാത്രമല്ല, പല ഭാഗങ്ങളിൽ ചിലപ്പോൾ രണ്ട് താടിയായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഭാഗത്തൊക്കെ ആയിട്ട് നീര് വന്ന് വീർത്ത പോലെ ഉണ്ടാവും. ഇതേപോലെ തന്നെ കുരുപ്പ് ഒക്കെ കാണുമല്ലോ, ആ കുരുപ്പിൻ്റെ അതേപോലത്തെ ഒരു അസുഖം തന്നെയാണ്. കുരുപ്പിൻ്റെ അതേപോലത്തെ ആണ്, പക്ഷേ വട്ടത്തിലായിരിക്കും. ഇതിൻ്റെ ചിറകിൻ്റെ അടിയിലായാലും ഒക്കെ വട്ടത്തിലായിരിക്കും ഉണ്ടാവുക. വട്ടച്ചൊറി പോലെ ആണ് ഇതിൻ്റെ ഫൗൾ കോളറിൻ്റെ ലക്ഷണങ്ങളായിട്ട് മുറിവായിട്ട് കാണുക. അതേപോലെ തന്നെ നീര് വച്ചിട്ട് ഈ രൂപത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന് മരുന്ന് ചെയ്യാന്ന് വെച്ചാൽ ക്ലോറോഫെനിക്കോൾ, അതേപോലെ തന്നെ സ്ട്രെപ്റ്റോമൈസിൻ എന്ന് പറയുന്ന മരുന്നുകൾ കിട്ടും. സൾഫാ ഇനത്തിൽപ്പെട്ട മരുന്നുകൾ കിട്ടും, അത് വാങ്ങിച്ചിട്ട് നമുക്ക് കൊടുത്ത് ഇതിനെ മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതിന് കുരുപ്പിനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ മരുന്നുകളൊക്കെ കൊടുത്താലും മാറുന്നുണ്ടെന്നാണ് നമ്മളുടെ കൂട്ടുകാരൻ മരുന്ന് കിട്ടിയ ഒരു അറിവ്. അതായത് പച്ച മഞ്ഞൾ, ചെറിയുള്ളി, അരിവേപ്പില തുടങ്ങിയുള്ള മരുന്നുകളൊക്കെ കൊടുത്തിട്ട്. പക്ഷെ ഇത് നീരൊക്കെ വരുന്നതുകൊണ്ട് നീരിൻ്റെ കാര്യം കൂടെ കുറയാൻ വേണ്ടിയിട്ടാണ് ഈ മരുന്നുകളൊക്കെ കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് ഫൗൾ കോളറ വന്നിട്ടുള്ള ഒരു കോഴിയുടെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഫൗൾ കോളറ എന്താണെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ആ രോഗത്തിൻ്റെ ലക്ഷണവും എന്താണെന്നുള്ളത് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ രോഗത്തിനുള്ള മരുന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ മരുന്നിൻ്റെ പേര് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതെങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ അതിൽ തന്നെ എഴുതിയിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രോഗം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ബാക്ടീരിയ മൂലമാണ് ഈ രോഗം വരുന്നത്. പിന്നെ നമ്മൾ വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മുടെ കോഴി വളരുമ്പോഴാണ് ഈ അസുഖം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു മാസത്തോളം ഏപ്രിൽ പകുതി തൊട്ടിട്ട് മെയ് പകുതി വരേക്കും നമ്മൾ കൊറോണ ബാധിച്ചിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. മക്കൾക്കും എനിക്കൊക്കെ കൊറോണ ബാധിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു, പിന്നെ ക്വാറന്റൈനിലായിരുന്നു. അപ്പോൾ വളർത്ത് മറ്റു ഒറ്റയടിക്ക് നമ്മൾ എല്ലാ കോഴികളും ഒരുമിച്ച് തുറന്ന് വിട്ടിട്ട് വളർത്തേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വേണ്ടത്ര രീതിയിൽ അതിനെ ശ്രദ്ധിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആരോഗ്യപരമായിട്ട് വളരെ
ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയമായിരുന്നു, അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അവരെ നോക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വലിയ കോഴികൾക്കും മറ്റുള്ള കോഴികൾക്കും ഒന്നും ഒരു കുഴപ്പമില്ല, നമുക്ക് ആകെ ഒരു ഈ കുഞ്ഞിന് മാത്രമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് വേനൽ മഴ വന്നിരുന്നു, വേനൽ മഴൻ്റെ നമ്മളെ നിലമൊക്കെ ചളിയൊക്കെ പിടിച്ചിട്ട് ആകെ കുറച്ച് വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോഴിക്കാണ് ഈ ഒരു ലക്ഷണം കണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് ദിവസം ഇങ്ങനെ തൂങ്ങി നിന്നപ്പോൾ മഞ്ഞൾ വെള്ളവും വൈറ്റമിനും എല്ലാം നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ അതിന് യാതൊരുവിധ കുറവുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ അതിൻ്റെ താട വീങ്ങിയതായിട്ട് കാണുന്നത്. പിന്നെ അതിൻ്റെ ചിറക് പൊക്കി നോക്കിയപ്പോൾ അതിനെ മുറിവും ഒരു ചൊറി പിടിച്ച പോലെ വൃത്തികേടായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ഫൗൾ കോളറ ആണെന്നുള്ളത് കാര്യമായിട്ട്. അപ്പോൾ നിങ്ങളുടെ കോഴികൾ ഇതുപോലെ തൂങ്ങി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ ചിറകൊക്കെ ഒന്ന് പൊക്കി നോക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ മുറിവും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ മുറിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ പറഞ്ഞ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന മരുന്നുകൾ കൊടുക്കുക. പിന്നെ നമ്മുടെ കുരിപ്പിൻ്റെ പച്ചമരുന്നുണ്ടല്ലോ അത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പച്ചമരുന്ന് ഞാൻ അത്ര പറയില്ല, മറ്റുള്ള മരുന്നുകൾ കൊടുക്കുക. പച്ചമരുന്നും കൊടുത്താലും മാറുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ പച്ചമരുന്ന് ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിനുശേഷം ഒക്കെ പറഞ്ഞു തന്ന മരുന്നുകൾ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാലാണ് ഞാൻ ഇനി വീഡിയോസുകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇനി വേറെ ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.